हलो फ्रेंड्स एस ए वि जी चानल स्वागत नाम डिस्कस बेसिक लाइटिंग टेक्निक्स इन ब्लेंडर अब ब्लेंडर बेसिकली और लाइटिंग सेटअप अब वेरे 3D सॉफ्टवेयर 3D मैक्स मायो सिनेमा 4Dयो अगर पल पल डिफरेंट टाइप ऑफ सॉफ्टवेयर यूस ईर पर्टिकुलर ट्यूटोरियल वाले एलुप मनसूँ कम बेसिक लाइट सेटअप एनाब फिस्तमें पक्षे बेसिक ब्लेंडर पढ़ी निर्दे चानल वाले बेसिक मुदल ब्लेंडर ट्यूटोरियल अब कमी का ना सो बेसिक लाइटिंग ट्यूटोरियल नमुक कड़कम सो बेसिकली इत ब्लेंडर ओपन डीफॉल्ट सीन आ अब या बेसिकली कलेक्शन्स क्यामरा क्यूब और लाइट सेट लाइट और क्यामरा सेटिंग्स और क्यूब अब या बेसिकली प्लेन अप्लाई कंट्रोल शिफ्ट ए अड़ी शेषं नमुक और प्लेन अप्लाई सो प्लेन या अप्लाई जी अड़ू अब स्वल्प नीकी एस अड़ू अट्ठे स्केल ओके या सूम आउट प्लेन तेना क्लिक जी अड़ीट करक्ट प्रॉपर पर्टिकुलर मेशुम अदर कॉन्टाक्ट रीती नमक फिक्सा साधी सो नाम प्रोसेस इन नमक क्यामरा सेट क्यामरा सेट या प्रोसेस कीबोर्ड ओ अड़ी क्यामरा व्यूलोट क्यामरा पर्सपेक्टीव सीरों अड़ी यूसर पर्सपेक्टीव इन क्यामरा नी का क्यामरा आ क्यामरा वी नमुक आ ऑब्जेक्ट का री का कीबोर्ड ओ अड़ी फाइन इंप ना आेटिंग्स वैचारे अंत प्रोपर्टी उड़ा ईर प्रोपर्टी आक्टीव आवा वे नमर षोट्कटू कीबोर्ड में एन प्रेस कई क्लास पर प्रेस कहना आ प्रोपर्टी कंप्लीट वरुद अंत ईटमु टूलु व्यू उ सो ईटम निका टूल क्लिक कूलि प्रोपर्टी व्यू एड़ कम क्यामरा प्रोपर्टी नमक का स्टार्ट क्लिप एंड क्लिप नमुक वरुद क्लास नोक लाइटिंग कूड़ा कॉन्सट्रेटे या अगर क्यों तत्काल क्लास उदेश अगत लॉक क्यामरा टू व्यू आकी शेषं नमुक इंप आ पर्टिकुलर एरिया नमक नलव जूम ओके इप्पो ज़ूमिन ज़ूम आउट संभव आ पर्टिकुलर एरिया नमुक आ पर्सपेक्टिव का रीती जस्ट या लॉक इंप अलग लॉक मैं वलुदा कई नोकी आ ए नाम फिस्त ना पॉइंट ऑफ व्यू उलो आ व्यू ते नमुकूँ अच्छे नमुक मैक्सीम स्कूल पटू अब नमुक और प्रावश्य लॉक आ व्यू नमुक कमें नीक साधी आ्यूवे नाम अणलोको क्यामरा पर्सपेक्टीव ब्लेंडर पॉइंट ऑफ व्यू क्यामरा पर्सपेक्टीव नलव ज़ूम और क्यामरा ले औट वे फिक्स वचु फाइन इन नाम पर अब क्यामरा या अणलोको या प्रेस राइट हैंड साइड का व्यू बटन हिडन फाइन अब निर्देश प्रश्न निप क्यामरा पर्सपेक्टीवानी नमक पर्सपेक्टीव का वे जस्ट अद करकी वी पड़े आ पर्सपेक्टीवलोट पोकोड़ू ओके वीडू सी अड़ी कमें पर्सपेक्टीवलोट वरुद्ध का साधी अब नमुक आदमी प्लेन ने क्लिक इंफिनिटा प्लेन इंफिनिटा ईर गाप नमुक का अद या स्केल या प्लेन इंफिनिटा क्लिक ओके नमक आ डिस्टर्बेंस आ फाइन इन या प्रोसेस बेसिकली टेक्स्चरिंग अलग षेडिंग नामि निर बेसिकली षेडिंग अप्लाई अवे नमु मेटीरियलसु डिफरेंट टाइप ऑफ मेटीरियलस नमुक क्लिक कमु मेटीरियल प्रॉपर्टी और प्रावश्यम ई मेटीरियल प्रॉपर्टी क्लिक कहना इं न क्लिक ऐसा प्लेन क्लिक प्लेन मारी क्यूब क्लिक क्यूबि क्यूबि मेटीरियल नमुक अप्लाई ऐसी मेटीरियल मूं अप्लाई अब रिमूव वेट क्लिक नमुक रिमूव फाइन मुंबे क्रियेटे अब या आदमी एल क्या हिस्टरी हिस्टरी कंप्लीट रिमूव कल प्रावश्यम क्लिक नमुक वे प्रॉपर्टी आू अल आड रूम सेंट नमुक यूस क्लिक
ഒന്ന് ഇപ്പം ഓൾറെഡി ഉണ്ട് വേറൊരെണ്ണം കൂടെ അതിൻ്റെ അകത്ത് എക്സ്ട്രാ അപ്ലൈ ആയിട്ടുണ്ട് സോ നമുക്ക് എന്ത് ചെയ്യാം ഒരു പുതിയൊരു മെറ്റീരിയൽ ക്രിയേറ്റ് ചെയ്യാം ഫൈൻ അത് മെറ്റീരിയലാണ് എത്ര ടൈപ്പ് ഓഫ് മെറ്റീരിയൽ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും എന്ന് മൈനസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ മൈനസ് ചെയ്ത് നമുക്ക് റിമൂവ് ചെയ്ത് കളയാനും സാധിക്കും ഓക്കെ സോ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഒരു മെറ്റീരിയൽ ആഡ് ചെയ്യും എന്നിട്ട് ഒരു ന്യൂ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു മെറ്റീരിയൽ ടൈപ്പും അതിനകത്ത് ആഡ് ആയിട്ട് വരുന്നതായിട്ട് കാണാം അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അവർ നമുക്ക് കാണിച്ചിട്ടുണ്ട് ക്യൂബ് എന്ന മെറ്റീരിയൽ ക്യൂബ് എന്ന പ്രോപ്പർട്ടിക്കാണ് ഞാനിപ്പോൾ മെറ്റീരിയൽ ആഡ് ചെയ്യുന്നത് ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഇവിടെ സെലക്ട് ചെയ്യുക അപ്പം എന്താണ് ഈ ഒരു ഔട്ട്ലൈൻ്റെ അകത്ത് അല്ലെങ്കിൽ ക്യാമറ വ്യൂവിൻ്റെ അകത്ത് ഈ ഒരു പർട്ടിക്കുലർ എന്താണ് അവർ നമ്മൾ കൊടുത്ത ആ ഒരു കളർ കാണാൻ പറ്റുന്നില്ല അതിന് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വ്യൂ പോർട്ട് റെൻഡറിംഗ് എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ഇതിനകത്ത് ഓഫായിട്ടിരിക്കുന്നത് അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും ഇതിൻ്റെ അകത്ത് നമ്മൾ കൊടുത്ത പ്രോപ്പർട്ടി ആക്റ്റീവ് ആയതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും അപ്പോൾ ഇനി നമ്മൾ വീണ്ടും അത് കൊടുക്കേണ്ട ആവശ്യമില്ല വീണ്ടും ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വേറെ പല പല രീതിയിലുള്ള പ്രോപ്പർട്ടീസ് ഉണ്ട് വ്യൂ പോർട്ട് ഷെയ്ഡിങ് അതാണ് നമ്മൾ നേരത്തെ കടന്ന ഒരു പ്രോപ്പർട്ടി അതുപോലെ തന്നെ വേറെ പ്രോപ്പർട്ടി ഉണ്ട് വ്യൂ പോർട്ട് ഷെയ്ഡിങ്ങിൻ്റെ അപ്പുറത്ത് എന്താണ് നമ്മുടെ ജസ്റ്റ് അതിൻ്റെ ഔട്ട്ലൈൻ മാത്രമായിട്ട് കാണുക അതുപോലെ തന്നെ നമ്മൾ നേരത്തെ കണ്ട അതേ പ്രോപ്പർട്ടി ആയിട്ടുള്ള എന്താണ് ആ ഒരു ഷെയ്ഡിങ് മാത്രമായിട്ട് കാണുക അത് കഴിഞ്ഞിട്ട് വ്യൂ പോർട്ട് ഷെയ്ഡിങ് മാത്രമായിട്ട് കാണുക അത് കഴിഞ്ഞിട്ട് നമ്മുടെ മെറ്റീരിയൽ ഉൾപ്പെടെ എങ്ങനെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് അതേ ടെക്സ്ചറിൽ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വ്യൂ പോർട്ട് ഷെയ്ഡിങ് ഓൺ ആക്കി കഴിഞ്ഞാൽ അതേ ടെക്സ്ചറിങ്ങിലുള്ള രീതിയിൽ നമുക്ക് ആ പർട്ടിക്കുലർ ഒബ്ജക്റ്റിനെ നമുക്കിവിടെ കാണാൻ സാധിക്കും സോ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അത് നമ്മളോട് ചോദിക്കും കാരണം ഇതിൻ്റെ അകത്താണ് ഓൾറെഡി മെറ്റീരിയൽ അപ്ലൈ ആയിട്ടുള്ളത് രണ്ടാമത്തെ മെറ്റീരിയൽ നിങ്ങൾക്ക് അപ്ലൈ ആവണമെന്ന് ചോദിച്ചാൽ ഞാൻ പറയണേ എനിക്ക് അപ്ലൈ ആവണം സോ ന്യൂ കൊടുത്തു കഴിഞ്ഞാൽ രണ്ടാമത്തെ മെറ്റീരിയൽ ഇവിടെ ആക്റ്റീവ് ആവുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും അവിടെ ക്ലിക്ക് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് നിങ്ങൾക്കിവിടെ ചൂസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും ഏത് കളറാണ് വേണ്ടത് ആ ഒരു കളർ നമുക്കിവിടെ ചൂസ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും അപ്പോൾ ഇതിൻ്റെ അകത്ത് ലൈറ്റ് ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ അകത്ത് ഷാഡോ ഡീഫോൾട്ട് ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ സാധിക്കും ചില പല പല സോഫ്റ്റ്വെയർസിലും ചില സോഫ്റ്റ്വെയർസിലും നമുക്ക് അങ്ങനെ ഡീഫോൾട്ടായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റില്ല എന്താ റിയൽ ടൈം ആയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല അങ്ങനെയുള്ള പല പല സോഫ്റ്റ്വെയർസും ഉണ്ട് പക്ഷേ ബ്ലെൻഡറിൽ അങ്ങനെയല്ല റിയൽ ടൈം തന്നെയാണ് റിയൽ ടൈം എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനെ ക്ലിക്ക് ചെയ്ത് പുറത്ത് വന്നു ഇതിൽ സെലക്ട് ചെയ്തിട്ട് ഞാനിവിടെ ജി അടിച്ചിട്ട് സ്വല്പം നീക്കി കഴിഞ്ഞാൽ ആ റിയൽ ടൈം ആയിട്ട് തന്നെ ഷാഡോ അതിൻ്റെ കൂട്ടത്തിൽ നീങ്ങി പോകുന്നതായിട്ട് കാണാൻ സാധിക്കും ചില സോഫ്റ്റ്വെയർസിലെല്ലാം റെൻഡർ ചെയ്താൽ മാത്രമേ ഇങ്ങനെ ഒരു ഔട്ട്പുട്ട് കാണാൻ സാധിക്കുള്ളൂ കൂടുതലും ഗെയിം സോഫ്റ്റ്വെയർസിലെല്ലാമാണ് റിയൽ ടൈം റെൻഡറിങ് കൂടുതലായിട്ടുള്ളത് ഇപ്പം നിങ്ങൾ നോക്കി ഒരു ചെറിയ പ്രശ്നമുണ്ട് അതിന് എയറിലാണ് ഇരിക്കുന്നത് ജി ഹോൾഡ് ചെയ്തിട്ട് അതിനെ നമുക്ക് കറക്റ്റ് അതിൽ കൊണ്ടുവച്ച് ഫിക്സ് ചെയ്യുക ഇല്ലാന്നുണ്ടെങ്കിൽ അവർ ഗ്യാപ്പ് ലൈറ്റിങ്ങിന് പ്രോബ്ലം ആവും നമുക്ക് പെനിട്രേഷൻ ഉണ്ടാവും പെനിട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റിങ്ങിൽ വ്യക്തമായിട്ട് നമുക്ക് പെനിട്രേഷൻ അറിയാനും സാധിക്കും ഓക്കെ ഞാൻ സീറോ അടിച്ചിട്ട് വീണ്ടും നമ്മൾ നമ്മുടെ ക്യാമറ വ്യൂ അല്ലെങ്കിൽ ക്യാമറ പെർസ്പെക്റ്റീവിൽ വന്നിരിക്കുകയാണ് ഇനി നമുക്ക് ലൈറ്റിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം നോക്കാം നമുക്ക് ലൈറ്റ് ഇതിൽ എവിടെയാണ് ഇരിക്കുന്നതെന്ന് ജസ്റ്റ് നോക്കാം നമുക്ക് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ലൈറ്റിൻ്റെ പ്രോപ്പർട്ടി ഇത് എവിടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ലൈറ്റിൻ്റെ പ്രോപ്പർട്ടി ഇങ്ങനെ മൂവ് ചെയ്യുന്നതനുസരിച്ച് ഷാഡോ മൂവ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാം അപ്പോൾ എൻ്റെ ലൈറ്റിൻ്റെ പ്രോപ്പർട്ടി ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത് സോ ആ ലൈറ്റിൽ സെലക്ട് ചെയ്യുക അല്ലെങ്കിൽ ഇതാ ഈ പ്രോപ്പർട്ടി സീൻ കളക്ഷൻ്റെ അകത്തുള്ള ലൈറ്റിൽ ക്ലിക്ക് ചെയ്യുക എന്നിട്ട് നമ്മളെ പ്രോപ്പർട്ടിയിലോട്ട് വരിക ഇപ്പോൾ ഇതിൻ്റെ അകത്ത് പോയിന്റ് ഉണ്ട് സണ്ണുണ്ട് സ്പോട്ട് ഉണ്ട് ഏരിയ ഉണ്ട് അപ്പോൾ ഞാൻ അതേപോലെ ലൈറ്റിൻ്റെ പവർ എത്രത്തോളം പവർ ലൈറ്റിന് വരണം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്തുണ്ട് അപ്പോൾ ബേസിക്കലി ഞാൻ ഇതിൻ്റെ അകത്ത് ഒരു ഏരിയ ലൈറ്റ് അപ്ലൈ ചെയ്യുകയാണ് അപ്പോൾ നമുക്ക് സീറോ അടിച്ചതിന് ശേഷം നമുക്ക് ഏരിയ ലൈറ്റ് അപ്ലൈ അപ്പോൾ നമുക്ക് വ്യത്യാസം മനസ്സിലാവും ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക ഓക്കെ കുറച്ചും കൂടെ എന്താണ് ഒരു ഇൻറ്റൻസിറ്റി കൂടിയതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും അപ്പോൾ നമുക്ക് വീണ്ടും ക്ലിക്ക് ചെയ്ത് പുറത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ലൈറ്റിൻ്റെ പ്രോപ്പർട്ടി അങ്ങ് മാറ്റാം ഏത് രീതിയിൽ വേണമെങ്കിലും ആ ഒരു ഇൻറ്റൻസിറ്റിയോ ഏത് രീതിയിലോ ആണെങ്കിൽ അതിൻ്റെ ഡയറക്ഷനോ നമ്മുടെ ആ ക്യാമറയ്ക്ക് അനുസൃതമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ നമുക്ക് സാധിക്കും സോ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക അതിന് സ്വല്പം കൂടെ നമുക്ക് മുകളിലോട്ടാക്കാം ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു പ്രോപ്പർട്ടി ഓക്കെ എന്നിട്ട് ഞാൻ വീണ്ടും സീറോ അടിച്ചിട്ട് ഇവിടെ വന്നു ഓക്കെ ഇനി നമുക്ക് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ട് നമ്മൾ നോക്കുന്നത് ലൈറ്റിൻ്റെ ഷാഡോ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് നോക്കുന്നത് ഓ ഫൈൻ അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രോപ്പർട്ടി നോക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് റെൻഡർ പ്രോപ്പർട്ടി എന്താണെന്ന് നോക്കാം അതായത് ഇവിടെ ഇത് ഞാൻ സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ബേസിക്കലി റെൻഡറിൻ്റെ പ്രോപ്പർട്ടി അത് ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ റെൻഡറിങ്ങിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള റെൻഡറിങ്ങിലുള്ള ഷാഡോസ് ഇതല്ലാതെ റെൻഡറിങ്ങിൻ്റെ ഷാഡോ അങ്ങനെയുള്ള കാര്യങ്ങൾ അതിന് ഡെപ്ത് ഓഫ് ഫീൽഡ് അങ്ങനെയുള്ള പല പല കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട് ആദ്യം നമുക്ക് ഈ ബ്ലൂം എന്ന് പറഞ്ഞുള്ളൂ ഒരു പ്രോപ്പർട്ടിയാണ് അത് നമുക്ക് നോക്കാം ഹൈ ബ്രൈറ്റ്നെസ് പിക്സൽ ജനറേറ്റഡ് എ ഗ്ലോയിങ് ഒരു ഗ്ലോ ടൈപ്പ് ഓഫ് എഫക്ട്സ് സാധാരണ ഇതെല്ലാം നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷനിലാണ് യൂസ് ചെയ്യുന്നത് അതായത് പ്രൊഡക്ഷൻ കഴിഞ്ഞിട്ടുള്ള പോസ്റ്റ് പ്രൊഡക്ഷനിലാണ് നമ്മൾ നോർമലി ഇത് യൂസ് ചെയ്യുന്നത് ഞാനിപ്പോൾ ബ്ലൂം എന്ന് പറഞ്ഞൊരെണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തത് നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ അകത്തൊരു തിളക്കം ഒരു ഒരു
ഗ്ലോനെസ് ഇതിൻ്റെ അകത്ത് വരുന്നതായിട്ട് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇതല്ല സോ നോർമലി നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ സോഫ്റ്റ്വെയർ ഇട്ടാണ് ചെയ്യുന്നത്. നമുക്കൊരു പ്ലസ് എന്ന നിലയിൽ അവർ നമുക്ക് ഇതിൻ്റെ അകത്ത് റെൻഡർ ടൈമിൽ തന്നെ ആ ഒരു ബ്ലൂമും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം നിങ്ങൾ ക്ലിക്ക് ചെയ്യുക, അതിൻ്റെ അകത്ത് പ്രോപ്പർട്ടി ബാർ ഉണ്ട്. ആ പ്രോപ്പർട്ടി ബാർ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ത്രെഷോൾഡ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. കണ്ടോ, അതിനനുസൃതമായിട്ട് നമ്മൾ ഗ്ലോ നമുക്ക് ഇൻക്രീസ് ചെയ്ത് വരുന്നതായിട്ട് കാണാൻ പറ്റും. അതേപോലെ നീ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി ഉണ്ട്. ഓക്കെ, ഷാഡോ ഷാഡോയും ആ ബ്ലൂമും തമ്മിലുള്ള പ്രോപ്പർട്ടി, അതുപോലെ തന്നെ റേഡിയസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതും ആ ഒരു എന്താണ് ബ്ലൂം ആണ് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇൻറ്റൻസിറ്റി, ഇൻറ്റൻസിറ്റി എത്രത്തോളം വരണം, അങ്ങനെയുള്ള കാര്യം. അതേപോലെ അതിൻ്റെ കളർ, ഈ കളറിൽ മതിയോ, വൈറ്റ് കളറിൽ മതിയോ, അതാ കൂട്ടിക്കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അതിൻ്റെ ത്രെഷോൾഡ് കൂട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ഗ്ലോ അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസ് എല്ലാം നമ്മൾ ഒറ്റ വാല്യൂലല്ല, നിങ്ങൾ എന്ത് ചെയ്യുക, റീട്യൂക്ക് ചെയ്യുക. നിങ്ങൾ റിപ്പീറ്റ്ലി വർക്ക് ചെയ്ത് കഴിഞ്ഞാലേ ആ ഒരു ഇത് ഔട്ട്പുട്ട് നമുക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, നമ്മളപ്പോൾ ലൈറ്റിൻ്റെ പ്രോപ്പർട്ടിയിലാണ് നിൽക്കുന്നത്, ലൈറ്റിൽ തന്നെയാണ് നിൽക്കുന്നത്. വീണ്ടും ലൈറ്റിൻ്റെ പ്രോപ്പർട്ടിയിലോട്ട് വന്നു. ലൈറ്റിൻ്റെ പ്രോപ്പർട്ടിക്കകത്ത് നമുക്ക് ഇതിൻ്റെ അകത്ത് കോൺടാക്ട് ഷാഡോ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ഞാൻ പറഞ്ഞല്ലോ, അതിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഔട്ട്ലൈൻ, അപ്പോൾ നമ്മൾ ക്യാമറയും ജസ്റ്റ് അങ്ങ് മാറാം. ക്യാമറയിൽ നിന്ന് മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു കോൺടാക്ട് നമുക്ക് പ്രോപ്പറായിട്ട് വരാത്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഒരു ഷാഡോ, ആ ഷാഡോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഏരിയ എന്താ ഫിൽഡ് അല്ല. ഇവിടെ ക്ലിക്ക് ചെയ്ത് നോക്കിയേ, കണ്ടോ, ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ആ കോൺടാക്ട് ഷാഡോ അവിടെ കറക്റ്റായിട്ട് നമുക്ക് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അതിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, അതുപിന്നെ ബയാസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങൾ. തിക്നെസ് അഡ്ജസ്റ്റ് ചെയ്യാം, എത്രത്തോളം തിക്നെസ് വരണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റും, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇപ്പോഴാണ് ഒരു ഫീൽ വന്നത്. ആ കോൺടാക്ട് ഷാഡോ മാറ്റിക്കഴിഞ്ഞാൽ ആ ഒരു ഫീൽ അങ്ങ് പോയി, ആ ഒരു ഒബ്ജക്റ്റ് അവിടെ പ്ലേസ് ആയിരിക്കുന്ന ഒരു ഫീൽ അവിടെ നിന്ന് പോയി. അപ്പോൾ കോൺടാക്റ്റിലുള്ളൊരു ഷാഡോ നമ്മൾ അഡ്ജസ്റ്റ് എന്തായാലും ചെയ്യണം. അതുപോലെ തന്നെ അടുത്ത റെൻഡർ പ്രോപ്പർട്ടിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നോക്കിയ ബ്ലൂമാണ്. ബ്ലൂമിൻ്റെ തൊട്ട് മുകളിൽ ഒരു ആംബിയൻ്റ് ഒക്ലൂഷൻ എന്ന് പറഞ്ഞൊരു എന്താണ് ഒരു പ്രോപ്പർട്ടി ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ അതിൻ്റെ കുറച്ചും കൂടെ നല്ല ഫീല് വരുന്നതായിട്ട് നമുക്ക് കാണാം. അവർ ക്ലിക്ക് ചെയ്തേ നോക്കിയേ, ഇപ്പോൾ കണ്ടോ ആ ഒരു എഡ്ജസിലെല്ലാം ഒരു തിക്നെസ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ കോൺടാക്ട് ആ ഷാഡോസിനെല്ലാം കുറച്ചും കൂടെ ഒരു തിക്നെസ്, അതായത് അതാണ് ഞാൻ നേരത്തെ അത് മുകളിൽ പ്ലേസ് ചെയ്തിരുന്ന സമയത്ത്, എയറിലായിരുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ഫിക്സ് ചെയ്തു. ഇപ്പോൾ നോക്കിയാൽ കറക്റ്റ് ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റ് ഫിക്സ് ആയിട്ട് ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ ഡിസ്റ്റൻസ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം, ആ ഒരു പർട്ടിക്കുലർ ഏരിയക്കകത്തുള്ള എത്രത്തോളം ഡിസ്റ്റൻസ് നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യണം. നോക്കി, അപ്പോൾ ആ ഒരു കറക്റ്റ് ഫീൽ, ആ ഒറിജിനാലിറ്റി നമുക്കിവിടെ കാണാൻ സാധിക്കും. അതെല്ലാം ലൈറ്റിങ്ങിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, കറക്റ്റായിട്ട് നമ്മൾ പിടിച്ചെടുക്കുന്നത്. സോ സീറോ അടിച്ചു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങൾ നോക്കിയേ, ഇപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ഫീൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഓക്കെ, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. വീണ്ടും അൺലോക്ക് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ വ്യൂ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഞാൻ പറയുന്നത് എനിക്ക് ഈ ഒരു വ്യൂ തന്നെ മതി. ഫൈൻ, ഓക്കെ. ഇനി നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ നോക്കിയ കോൺടാക്ട് ഷാഡോ നമ്മൾ ഇതിൻ്റെ പ്രോപ്പർട്ടിയിൽ ഏകദേശം നമ്മൾ അഡ്ജസ്റ്റ് ആയിട്ടുണ്ട്. ബാക്കി ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങൾക്ക് എല്ലാം റീട്യൂക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് എന്തൊക്കെയാണ് റീട്യൂക്ക് ചെയ്യേണ്ടത് അതെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് റീട്യൂക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ക്യൂബിൻ്റെ സൈസ്, ഷാഡോ ക്യൂബിൻ്റെ സൈസ് നമുക്ക് 64 ആക്കണോ, അതുപോലെ തന്നെ 125px ആക്കണോ, അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് ഒരു ബ്ലർനെസ്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് കാണാൻ സാധിക്കും. 512 ആക്കണോ, അതുപോലെ തന്നെ നമുക്ക് 2048px ആക്കണം. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിറ്റി കൂടി കൂടി വരുന്നതായിട്ട് കാണാം. അതുപോലെ തന്നെ 40, അപ്പോഴത്തേക്കും എന്നിട്ട് നല്ല ഷാർപ്പായിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇനി നമ്മൾ നോക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെപ്ത് ഓഫ് ഫീൽഡ്. ഡെപ്ത് ഓഫ് ഫീൽഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പർട്ടിക്കുലർ പോർഷൻ ഇങ്ങനെ ഇരിക്കുകയും, അതായത് നമുക്ക് കാണാൻ പറ്റുകയും, ആ ദൂരെയുള്ള ഏരിയ നമുക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ബ്ലറായിട്ടിരിക്കുകയും, അതായത് നമുക്ക് വേണ്ട ഏരിയ ഫോക്കസ് ഇന്നും നമുക്ക് വേണ്ടാത്ത ഏരിയ ഫോക്കസ് ഔട്ടും ആക്കാൻ ഉള്ള പ്രോപ്പർട്ടിയാണ് നമ്മൾ ഈ ഡെപ്ത് ഓഫ് ഫീൽഡ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യാം. നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം, ക്യാമറയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് ഞാൻ ഏതെങ്കിലും ഒരു പ്രോപ്പർട്ടി ഷിഫ്റ്റ് ഹോൾഡ് ചെയ്തിട്ട് ഒരു സിലിൻഡറോ ഏത് പ്രോപ്പർട്ടി ആയിരുന്നാലും നമുക്ക് എടുക്കാം. സിലിണ്ടർ ആണെങ്കിൽ സിലിണ്ടർ, ആ സിലിണ്ടറിനെ ഞാൻ എടുത്ത് ഇവിടെ വെച്ച് അതിൻ്റെ അകത്ത് നമ്മൾ കളറൊന്നും കാര്യങ്ങളൊന്നും കൊടുക്കുന്നില്ല. സീറോ അടിച്ചു കഴിഞ്ഞാൽ ആ ഒരു സിലിണ്ടർ ഒന്നും കൂടി നമുക്ക് നമ്മൾ കാണത്തക്ക രീതിയിൽ വെക്കാം. ആ ക്യാമറ എവിടെയാണ് നോക്കിയിട്ട് ആ ക്യാമറയ്ക്ക് അനുസൃതമായിട്ട് നമുക്ക് ആ സിലിണ്ടറിനെ വെക്കാം. ഫൈൻ, സീറോ അടിച്ചു. അപ്പോൾ ആ സിലിണ്ടർ ഇവിടെ ഇരിക്കണം. അപ്പോൾ ഞാൻ പറയണം, എനിക്ക് ഈ സിലിണ്ടർ മാത്രം ബ്ലർ ആവണം, സിലിണ്ടർ ദൂരെ ഇരിക്കുന്ന സിലിണ്ടർ ബ്ലർ ആവണം എന്ന് വിചാരിക്കുക. സോ അതിനുവേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന പ്രോപ്പർട്ടിയാണ് ഡെപ്ത് ഓഫ് ഫീൽഡ്. അപ്പം നമ്മൾ റെൻഡർ പ്രോപ്പർട്ടി നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു ഡെപ്ത് ഓഫ് ഫീൽഡ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ മാക്സിമം സൈസ് എന്ന് പറഞ്ഞാൽ എത്രയാണ്, ഇതിൽ കാണിക്കുന്ന മാക്സിമം സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100px ആണ് കാണിക്കുന്നത് മാക്സിമം. അപ്പോൾ നമുക്ക് അത്രയും ഡെപ്ത് ഓഫ് ഫീൽഡ് മതി. ഇനി നമ്മൾ ക്യാമറയ്ക്കാണ് നമ്മൾ ഡെപ്ത് ഓഫ് ഫീൽഡ് കൊടുക്കുന്നത്. ക്യാമറ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്യുക. ക്യാമറയെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ക്യാമറയ്ക്കകത്ത പ്രോപ്പർട്ടി ഉണ്ട്. ക്യാമറയ്ക്കകത്ത പ്രോപ്പർട്ടിക്കകത്ത് ഡെപ്ത് ഓഫ് ഫീൽഡ് നിങ്ങൾക്ക് ഇതിന് കാത്ത് യൂസ് ഡെപ്ത് ഓഫ് ഫീൽഡ്. അതിൽ ഒരു പ്രാവശ്യം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡെപ്ത് ഓഫ് ഫീൽഡിൻ്റെ പ്രോപ്പർട്ടി എല്ലാം ഇവിടെ ആക്ടിവേറ്റ് ആവുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഒരു പിക്കറുണ്ട്.
അത് പിക്ക് ചെയ്തിട്ട് നമുക്ക് തീരുമാനിക്കാം ഏതാണ് ഇതിൽ ഫോക്കസ് ചെയ്യേണ്ട ഒബ്ജക്റ്റ്. അപ്പോൾ ഞാൻ പറയുന്നത് എനിക്ക് ഫോക്കസ് ചെയ്യേണ്ട ഒബ്ജക്റ്റ് ഏതാണ്, ഈ ഒരു ക്യൂബാണ് എനിക്ക് ഫോക്കസ് ചെയ്യേണ്ട. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക, അതിനെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഇപ്പം നമ്മുടെ ഫോക്കസിൽ എന്താണ്, ക്യൂബാണ് നമ്മുടെ ഫോക്കസിലും മറ്റേതെല്ലാം നമ്മുടെ ഫോക്കസ് ഔട്ടാണ്. നിങ്ങൾ ഈ ഒരു എഫ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ സംഭവത്തിന് നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് അറിയാൻ പറ്റും. സ്വല്പം ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടോ, ഇപ്പം നമ്മൾ പുറത്തിരിക്കുന്ന ഒബ്ജക്ട്സ് നല്ലവണ്ണം ബ്ലർഡ് ആയിട്ട് ഇരിക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഇതിനകത്ത് ബ്ലേഡ്സ് ഉണ്ട്, ബ്ലേഡ്സ് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ റേഷ്യോ അഡ്ജസ്റ്റ് ചെയ്യാം, റൊട്ടേഷൻ അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മളിപ്പോൾ ക്യാമറയിലാണ് നിൽക്കുന്നത്. രണ്ടർ പ്രോപ്പർട്ടീസ് എടുത്ത് നോക്കി കഴിഞ്ഞാൽ ആ ഡെപ്ത് ഓഫ് ഫീൽഡിൻ്റെ സൈസ് എത്രത്തോളം കൂട്ടണമെങ്കിലും നമുക്ക് ഇതിൻ്റെ അകത്ത് ഡെപ്ത് ഓഫ് ഫീൽഡ് നമുക്ക് മാക്സിമം ഇതിൻ്റെ അകത്ത് കൂട്ടാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഏതാണ് ബേസിക്കലി ക്യാമറയ്ക്കകത്തും ക്യാമറയുടെ പ്രോപ്പർട്ടിക്കകത്തും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ക്യൂബാണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് ഫോക്കസ് പോയിന്റ് നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമുക്ക് വളരെ മൈന്യൂട്ട് ആയിട്ടുള്ള വാല്യൂസ് കൊടുക്കുക, നമ്മൾ 1.5 അങ്ങനെയുള്ള വാല്യൂസ് കൊടുത്ത് കൊടുത്ത് ഈ ഒരു പർട്ടിക്കുലർ ഏരിയ മാത്രം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ബ്ലർഡ് വാല്യൂ അല്ലെങ്കിൽ ബ്ലർഡ് ആക്കാൻ സാധിക്കും. ബാക്കിയുള്ള ഏരിയ കംപ്ലീറ്റ് നമുക്ക് എന്താണ് കാണത്തക്ക രീതിയിൽ നമുക്ക് റീട്യൂക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നോക്കിയാൽ ഇതിപ്പം അഡ്ജസ്റ്റ് ആവുന്നുള്ള ബ്ലർ വാല്യൂ അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് റീട്യൂക്ക് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ റേഷ്യോ അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം നമുക്ക് ഇതിൻ്റെ അകത്ത് ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫോക്കസ് ഏത് ഏരിയയിൽ വേണം എന്നുള്ള കാര്യം നമ്മൾ വേണം തീരുമാനിച്ചു കൊടുക്കാൻ. അതായത് ദൂരോട്ട് പോകും തോറും ഇതെന്തായിക്കൊണ്ടേ ഇരിക്കണം, ബ്ലർ ആയിക്കൊണ്ടേ. ഇത് കറക്റ്റായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തിറങ്ങുക, പുറത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും ഏത് ദൂരോട്ട് ഉള്ള ആംഗിളിൽ നമ്മളിപ്പോൾ ഈ ഒരു ക്യാമറ പെർസ്പെക്റ്റീവിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്യാമറ പെർസ്പെക്റ്റീവ് മീൻസ് നമ്മളിപ്പോൾ എടുത്ത ക്യാമറയുടെ ആ ഒരു ഫോക്കൽ പോയിന്റിലാണ് ഇരിക്കുന്നതുകൊണ്ടാണ് ഓ അടിക്കുന്ന സമയത്ത് അതുമാത്രം ഫോക്കസ് ഔട്ടായിട്ട് ഇരിക്കുന്നതായിട്ട് കാണാം. നോക്കിയപ്പോൾ കണ്ടോ, ഇത് ഏകദേശം ഫോക്കസ് ഇന്ന് അത് ഭയങ്കരമായിട്ട് ഫോക്കസ് ഔട്ടായിട്ട് ഇരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഞാനിനും സ്കെയിൽ ചെയ്യാം. സ്കെയിൽ ചെയ്താൽ ഇപ്പം നിങ്ങൾ നോക്കിയേ നല്ലവണ്ണം അത് ബ്ലർ ആയിട്ടുണ്ട്. ഓക്കെ, വീണ്ടും ഞാൻ ക്യാമറ പ്രോപ്പർട്ടിയിലോട്ട് വന്നു കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ ഡെപ്ത് ഓഫ് ഫീൽഡ് വീണ്ടും നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഇതാ കണ്ടോ, ഇപ്പം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതായത് ദൂരെയുള്ള ഏരിയയാണ് ഞാൻ ഇപ്പോൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ബ്ലർ ആവുന്നത്. അടുത്തുള്ള ഏരിയയ്ക്കകത്ത് അത്ര ബ്ലർ ആവുന്നില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൊടുത്ത ആ ഒരു ഏരിയ ക്യൂബിനെ ആണ് നമ്മൾ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ള ഏരിയ ബ്ലർ ആയത് എന്ന് ഞാൻ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ കാണുക മാത്രമല്ല, എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നുണ്ടെങ്കിൽ ക്ലാസ്സസിൽ ഞാനപ്പോൾ മാറ്റം വരുത്താം നിങ്ങളുടെ സജഷൻ അനുസരിച്ച്. അപ്പോൾ എൻ്റെ ഈ ട്യൂട്ടോറിയൽ നിങ്ങൾക്ക് ഉപയോഗപ്രദമായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ കൂടുതൽ ട്യൂട്ടോറിയൽസിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ലൈക്ക് ചെയ്യാം. താങ്ക് യു ഫോർ വാച്ചിങ്. ഹാവ് എ ഗ്രേറ്റ് ഡേ.